हाफ वेव रेक्टिफायर डायोड यूस हाफ वेव रेक्टिफायर अब नाम वेटी और स्टेप डाउन ट्रांसफॉर्मर यूस अब 12012 वण आंपियर और स्टेप डाउन ट्रांसफॉर्मर नाम 230 वोल्ट ना लाइन वोल्टेज कनेक्ट ई रु रेड वयर नमुक 230 वोल्ट कनेक्ट अब इन सैकंडरी 230 वोल्ट प्राइमरी सैकंडरी सेंटर टाइप्ड आयोजन मूं टर्मिनल्स 12012 अब नम्बर इधर 12 मात्र अब ई रु टर्मिनल एसी सप्लाई ने नम्बर रेक्टिफायर हाफ वेव रेक्टिफायर यूस अब डीसी कन्वर्ट रेक्टिफायर अल्टरनेटिंग करंट डायरेक्ट करंट आगे कन्वर्ट वेट यूस डिवाइस सर्क्यूट रेक्टिफायर सर्क्यूट हाफ वेव रेक्टिफायर प्रत्येक अब एसी ने पॉजिटिव नेगेटिव साइकल्स अब अर साइकल मे रेक्टिफाई अब इन आउटपुट नम्बर इनपुट वेवि हाफ वेव मे आउटपुट का पल्सेटिंग डीसी आई अब इनशे नाम कपासीटर यूस पल्सेटिंग डीसी नमुक डायरेक्ट करंट स्टेडी आई डीसी वेव मैं कहूँ अब नाम कपासीटर यूस फिल्टर और हाफ वेव रेक्टिफायर डिजाइन नोक अब नाम यूस 194007 डायोड पी एन जंक्शन डायोड अब नोकिया का राइट साइड और वाइट बैंड आ बैंड नेगेटिव टर्मिनल और वाइट बैंड का नेगेटिव टर्मिनल वेरुम ब्लैक पॉजिटिव टर्मिनल अब वाइट बैंड श्रद्धा मे अब नेगेटिव टर्मिनल इंडिकेट अब नाम आदि ट्रांसफॉर्मर कनेक्शन अब नाम 12 अब 0 अब नाम 12 कनेक्ट ना 0 कनेक्ट ഈ ട്രാൻസ്ഫോർമറിന്റെ 12 ല് നമ്മൾ ഡയോഡിന്റെ പോസിറ്റീവ് ടെർമിനൽ കണക്ട് ചെയ്യാം അപ്പോൾ നമ്മൾ കണക്ട് ചെയ്തു ഡയോഡ് കണക്ട് ചെയ്തു ഡയോഡ് നമ്മൾ സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത് ഡയോഡിന്റെ നെഗറ്റീവ് ടെർമിനലിലും ഈ നമ്മുടെ ട്രാൻസ്ഫോർമറിന്റെ കോമൺ ടെർമിനലിന്റെ ഇടയിൽ നമ്മൾ നമ്മുടെ ലോഡ് കണക്ട് ചെയ്യണം ലോഡ് 1 കിലോ ഓം റെസിസ്റ്റർ ആണ് अब नाम क्वाटर वाट वाटर वाट 1 किलो ओम रेजिस्टर कनेक्ट नाम सीरो टर्मिनल इतना अब नम्बर कनेक्शन कंप्लीट अब नम्बर इनपुट इन नाम आउटपुट 1 किलो ओम रेजिस्टर अक्रॉस इन नमुक डीएसओ कनेक्ट डीएसओ रू चानल चानल 1 चानल 2 अब अलग नमुक चानल 1 ना इनपुट कनेक्ट अब सीरो नेगेटिव टर्मिनल डायोडि पॉजिटिव नाम कनेक्ट डीएसओ चानल वण का ना इनपुट साइनसोइडल वेव अब ट्रांसफॉर्मर सेकेंडरी वेव फॉर्म का इन डीएसओ चानल टू नमु हाफ वेव रेक्टिफायर आउटपुट कनेक्ट लोड अक्रॉस कनेक्ट 1 किलो ओम लोड आउटपुट अब नाम कनेक्ट डायोडि पॉजिटिव टर्मिनल नम्बर ट्रांसफॉर्मर सेकेंडरी कनेक्ट अद इत पॉजिटिव हाफ साइकिल मात्रमें डायोड फॉरवर्ड बायस आवु आ टाइम नमुक लोड अक्रॉस वोल्टेज ड्रॉप कितना नेगेटिव हाफ साइकिल डायोड रिवर्स बायस आवे इतर ओपन स्विच वर्क लोड अक्रॉस याद वोल्टेज सीरो अब कंपेयर नोकब इन ना इनपुट वेव फोम आ वेव फोमि पॉजिटिव हाफ साइकिल मात्रमें നമ്മുടെ ഔട്ട്പുട്ടിൽ ഉണ്ടാവും ഈ നെഗറ്റീവ് ഹാഫ് സൈക്കിൾ ഡയോഡ് ഓഫ് ആവുന്നതുകൊണ്ട് തന്നെ ഔട്ട്പുട്ടിൽ കിട്ടില്ല അപ്പോൾ ചാനൽ 1 ഉം 2 ഉം ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ കണ്ട പോസിറ്റീവ് ഹാഫ് സൈക്കിളിൽ ഔട്ട്പുട്ട് ഉണ്ട് നെഗറ്റീവ് ഹാഫ് സൈക്കിളിൽ ഔട്ട്പുട്ട് സീറോ ആണ് അപ്പോൾ ഇതുകൊണ്ടാണ് ഇതിനെ ഒരു ഹാഫ് വേവ് റെക്ടിഫയർ എന്ന് പറയുന്നത് പിന്നെ ഹാഫ് വേവ് റെക്ടിഫയർ നമ്മൾ ഒരു ഡയോഡ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ ഇത് നിങ്ങൾക്ക് ഇതുപോലെ പോസിറ്റീവ് ഹാഫ് സൈക്കിളിലും ചെയ്യാം ഇതേ ഡയോഡ് റിവേഴ്സ് ആയിട്ട് കണക്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെഗറ്റീവ് ഹാഫ് സൈക്കിളിലും ഇത് വർക്ക് ചെയ്യാം डायोड रिवर्स कनेक्ट अब नेगेटिव हाफ साइकिल आउटपुट इन इन कैपेसिटर फिल्टर यूस ईर पल्सेटिंग डीसी नमुक कुछ कूड़ी स्टेडी आई कहूँ अगर रिपल्स क्यों रिड्यूस कहूँ अब इतर कपासीटर इलेक्ट्रोलिटिक कपासीटर 47 माइक्रोफैरड 63 वोल्ट अब वर्किंग वोल्टेज मैक्सिमम अप्लाई वोल्टेज 63 वोल्ट
പിന്നെ അതിൻ്റെ കപ്പാസിറ്റൻസ് വന്നിട്ടുണ്ട് 47 മൈക്രോ ഫാരഡ്. പിന്നെ ഇലക്ട്രോലൈറ്റിക് ആയതുകൊണ്ട് ശ്രദ്ധിക്കണം, ഇതിൻ്റെ പൊളാരിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് ഇതുപോലെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ടെർമിനൽ നെഗറ്റീവ് മാർക്ക് ചെയ്തിട്ടുണ്ടാവും, അതാണ് അതിൻ്റെ നെഗറ്റീവ് ടെർമിനൽ. വേറെ ഇതൊന്നും ഇല്ലാത്തത് പോസിറ്റീവ് ടെർമിനൽ. അതിൻ്റെ ലെങ്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ലെങ്ത് കൂടിയത് പോസിറ്റീവും കുറഞ്ഞത് നെഗറ്റീവും ആയിരിക്കും. ഇത് നമ്മൾ ഇപ്പോൾ നമ്മളൊരു പോസിറ്റീവ് സൈക്കിളിൽ വർക്ക് ചെയ്യുന്ന ഹാഫ് വേവ് റക്റ്റിഫയർ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒരു കപ്പാസിറ്റർ ഈ ലോഡിന് അക്രോസ് കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഡയോഡിൻ്റെ നെഗറ്റീവ് ടെർമിനൽ നമ്മൾ കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവ് ടെർമിനൽ കണക്ട് ചെയ്യുന്നു. ഡയോഡിൻ്റെ നെഗറ്റീവ് ടെർമിനൽ ഇതിൻ്റെ കോമൺ ടെർമിനലിലേക്ക് കണക്ട് ചെയ്യാം. ഇപ്പോൾ കണക്ട് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇവിടെ ഇതിൻ്റെ മാറ്റം കാണാം. നമ്മളിപ്പോൾ ഡയോഡ് ഇപ്പോൾ നമ്മൾ കപ്പാസിറ്റർ കണക്ട് ചെയ്തില്ല, ഇനി കപ്പാസിറ്റർ കണക്ട് ചെയ്യുന്ന സമയത്ത് ഔട്ട്പുട്ട് മാറി. അതായത് ഈ ഔട്ട്പുട്ട് പൾസേറ്റിംഗ് ഔട്ട്പുട്ട് കുറച്ചുകൂടി സ്റ്റഡിയായി വന്നു. അപ്പോൾ അതിൻ്റെ ഒരു നിങ്ങൾക്ക് ഇതിൻ്റെ കേഴ്സർ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് മെഷർ ചെയ്യാം. അപ്പോൾ അപ്പോൾ ഇത് വിത്ത് ഫിൽട്ടറാണ്. അപ്പോൾ അതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് നിങ്ങൾക്ക് മെഷർ ചെയ്യാം. കഴ്സർ വൺ ചെയ്യാം, കഴ്സർ ടു ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് അതുപോലെ തന്നെ അതിൻ്റെ ലെവൽ ഷിഫ്റ്റും ഗ്രൗണ്ടിൽ നിന്ന് ഇതിലേക്കുള്ള ലെവൽ ഷിഫ്റ്റും മെഷർ ചെയ്യാം. ലെവൽ ഷിഫ്റ്റും ഇതുപോലെ മെഷർ ചെയ്യാം. നിങ്ങൾക്ക് ഡെൽറ്റ വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വോൾട്ടേജ് ഇവിടെ കിട്ടും, അത് മെഷർ ചെയ്യാം. പിന്നെ വിത്തൗട്ട് കപ്പാസിറ്റർ ആണെങ്കിൽ ഇതുപോലെ വരും. അപ്പോൾ അതിൻ്റെ പീക്ക് വാല്യൂ നമുക്ക് ഇതുപോലെ കഴ്സർ യൂസ് ചെയ്തിട്ട് മെഷർ ചെയ്യാൻ കഴിയും. ടൈം പീരീഡ് വേണമെന്നുണ്ടെങ്കിൽ കഴ്സറിൽ ആംപ്ലിറ്റ്യൂഡിന് പകരം ടൈം കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ അതിൻ്റെ ടൈം പീരീഡ് ഡ്യൂറേഷൻ ടൈം പീരീഡ് മെഷർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഡെൽറ്റ ടി ടൈം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഫ്രീക്വൻസി 104.2 Hz അതിൻ്റെ ഫ്രീക്വൻസി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഹാഫ് വേവ് റെക്ടിഫയറിൻ്റെ ഔട്ട്പുട്ട് ഫ്രീക്വൻസി 50 Hz തന്നെയായിരിക്കും. അതിൻ്റെ ഫ്രീക്വൻസി ഇൻപുട്ട് ഫ്രീക്വൻസിയും ഔട്ട്പുട്ട് ഫ്രീക്വൻസിയും സെയിം തന്നെയായിരിക്കും, അതുമാത്രം ശ്രദ്ധിക്കുക. പിന്നെ ഡയോഡ് അക്രോസിലെ ഡ്രോപ്പ് അതിൻ്റെ പീക്ക് വാല്യൂവിന് ഈക്വൽ ആയിരിക്കും, VM തന്നെയായിരിക്കും.